മോർണിംഗ് വോയിസ് എന്ന പ്രതിദിന വചനധ്യാന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷമേ ദൈവനാമത്തിന് മഹത്വം. മോർണിംഗ് വോയിസ് ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യനാമത്തിൽ സ്നേഹ അഭിവാദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാനത്തിനാധാരമായി പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5:7 വായിക്കുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. മനുഷ്യസൃഷ്ടിയുടെ ആരംഭനാൾ മുതൽ മനുഷ്യർക്കു വേണ്ടി എല്ലാം കരുതിയിരിക്കുന്ന കരുതുന്ന ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അപ്പോസ്തലനായ പത്രോസ് ആ സത്യം ഓർമ്മപ്പെടുത്തി, ചിന്താകുലങ്ങളുള്ള ലോകത്ത് ചിന്താകുലവുമായി ജീവിക്കുന്ന മനുഷ്യൻ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഇടയാകുന്ന സാഹചര്യം ഉണ്ടാകേണ്ടതിന് എല്ലാ ചിന്താകുലങ്ങളും ഭാരങ്ങളും കർത്താവിൻ്റെ മേൽ നൽകുവാനാണ് ആവശ്യപ്പെടുന്നത്. അതൊരു കൽപ്പനയായി പ്രഖ്യാപിക്കപ്പെടുന്നു. അതിനൊരു കാരണം പറഞ്ഞിരിക്കുന്നത് ദൈവം നമുക്കായി കരുതുന്നവനാണ്. കർത്താവിൻ്റെ കരുതൽ വ്യക്തി ജീവിതത്തിൽ അനുഭവിച്ചയാളാണ് പത്രോസ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ ഗൗരവമുണ്ട്. പത്രോസിൻ്റെ ജീവിതത്തിൽ കർത്താവ് കരുതിയ ചില മേഖലകൾ ഒന്ന് സൂചിപ്പിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 5:1-11 വാക്യങ്ങളിൽ പത്രോസ് ഉപജീവനത്തിനു വേണ്ടി അധ്വാനിച്ച് പരാജയപ്പെട്ട് നിരാശയിൽ ചിന്താകുലതയിൽ നിന്ന സമയത്ത് സ്വർഗത്തിലെ കർത്താവ് പത്രോസുമായി ഇടപെടുകയും പത്രോസിന് തൻ്റെ ഉപജീവനത്തിനുള്ളത് അനുഗ്രഹിച്ച് നൽകുന്നതായി നാം ആ ഭാഗത്ത് വായിക്കുന്നു. പ്രിയമുള്ളവരെ, അനുദിന ജീവിതത്തിലെ ആവശ്യങ്ങളുടെ മുഖത്ത് ചിന്താകുലവുമായി ജീവിക്കുന്നവരോടുള്ള വാക്ക് ഇതാണ്: സ്വർഗത്തിലെ ദൈവം നമുക്കായി കരുതിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 17:24-27 വാക്യങ്ങൾ നോക്കിയാൽ പത്രോസിനെ സ്വർഗത്തിലെ ദൈവം കരുതിയ, നമ്മുടെ കർത്താവ് കരുതിയ മറ്റൊരു മേഖല കാണാം. പത്രോസിന് കരമടയ്ക്കണം, പണം കയ്യിലില്ല, കർത്താവിനും അത് നൽകേണ്ടതുണ്ട്. ഈ രണ്ട് പേർക്കും വേണ്ടി കർത്താവ് കരുതുന്നതായിട്ടാണ് നാം അവിടെ വായിക്കുന്നത്. പത്രോസിനോട് കർത്താവ് കൽപ്പിക്കുന്നു, നീ പോകുക, കടലിൽ ചെല്ലുക, ചൂണ്ടലിടുക, ഒരു മീനെ നിനക്ക് കിട്ടും. ആ മീനിൻ്റെ വാ തുറന്നാൽ അതിൽ ഒരു ചതുദ്രമ പണമുണ്ട്, അത് കൊണ്ടുപോയി എനിക്കും നിനക്കും കരമടയ്ക്കുക. പ്രിയമുള്ളവരെ, സാമ്പത്തിക ആവശ്യത്തിൽ ഇരിക്കുന്ന പത്രോസിനെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ കർത്താവ് കരുതുകയാണ്. പണം സാധാരണ ഇരിക്കേണ്ടത് ആ കാലഘട്ടത്തിൽ ഭവനങ്ങളിലോ രാജാവിൻ്റെ ഭണ്ഡാരത്തിലോ ഒക്കെയാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ആഴിയിൽ വഴിയൊരുക്കിക്കൊണ്ട് മത്സ്യത്തിലൂടെ മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് പണം നൽകിക്കൊടുക്കുകയാണ്. സ്വർഗത്തിലെ കർത്താവിൻ്റെ കരുതൽ ഇങ്ങനെയാണ്: പ്രതീക്ഷിക്കാത്ത വഴിയിൽ, പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ഒരു സാധ്യതയുമില്ലാത്ത മേഖലയിൽ സ്വർഗം നമ്മെ കരുതും. അങ്ങനെ ആ കരുതൽ അനുഭവിച്ച പത്രോസിനെ നമുക്കിവിടെ ശ്രദ്ധിക്കാം. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വന്നാൽ, സാമ്പത്തിക ആവശ്യങ്ങൾ വന്നാൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികൾ തുറന്ന് കർത്താവ് നമ്മെ അനുഗ്രഹിക്കും, നമ്മെ കരുതും. 3 വിഷയം യോഹന്നാൻ്റെ സുവിശേഷം 21:15-17 വാക്യങ്ങളാണ്. പത്രോസ് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയി.
ആ പ്രത്യേക സമയത്ത് കർത്താവ് പത്രോസിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി പത്രോസിനെ കരുതുകയാണ്. തള്ളിക്കളയാതെ ഉപേക്ഷിക്കാതെ യഥാർത്ഥമായി ഉപയോഗിക്കുന്ന നിലയിലേക്ക് കൊണ്ടുവരികയാണ്. തകർന്ന് തളർന്ന് പോകേണ്ട പത്രോസിനെ ധൈര്യപ്പെടുത്തി പത്രോസിനായി ശുശ്രൂഷകൾ കരുതി പത്രോസിനെ ദൈവം തൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, പത്രോസിനെ ആദ്യം കണ്ട ദിവസം കർത്താവ് പത്രോസിനോട് പറയുന്നുണ്ട്, നീ ശിമ്യോനാണ്, നീ കേഫാവാകും. വഴുവഴുപ്പിൻ്റെ അനുഭവത്തിൽ നിന്ന് ഉറപ്പിൻ്റെ അനുഭവത്തിലേക്ക് സ്വർഗം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അത് ഇവിടെ കൊണ്ടുവരികയാണ്. പ്രിയമുള്ളവരെ, പരാജയത്തിൻ്റെ കയ്പുനീർ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്, അവൻ നമുക്കായി കരുതിയിരിക്കുന്നു. അത് പത്രോസിൻ്റെ അനുഭവമാണ്. നമുക്കും അതേ അനുഭവങ്ങൾ വിജയശ്രീ ലാളിതരായി തുടരാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അടുത്ത ആശയം യോഹന്നാൻ്റെ സുവിശേഷം 21:18-19 വാക്യങ്ങളാണ്. പത്രോസിനോട് കർത്താവ് പറയുന്നു, നീ വയസ്സനായ ശേഷമേ മരിക്കുകയുള്ളൂ. കാലങ്ങൾ മുൻപോട്ടു പോയി, ശുശ്രൂഷാ ജീവിതം തുടർന്നു. ഹേരോദാവിൻ്റെ കാലത്ത് യാക്കോബ് കൊല്ലപ്പെടുന്നു. പത്രോസിനെ കൊല്ലുവാൻ ജയിലിൽ അടച്ചിരിക്കുന്നു. ആ രാത്രിയിൽ പത്രോസ് സുഖകരമായി ഉറങ്ങുന്നു. എന്തുകൊണ്ട്? കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട് ആയുസ്സിനെക്കുറിച്ച്. നമ്മുടെ ജീവിതത്തിൽ, പത്രോസിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആയുസ്സിനെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ ആയുസ് പൂർത്തീകരിക്കപ്പെടുന്നത് വരെ ആർക്കും നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരും. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അപ്പോസ്തലനായ പത്രോസ് അതേ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എനിക്ക് അറിവ് തന്നതുപോലെ എൻ്റെ കൂടാരം പൊളിഞ്ഞു പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കയാൽ. അപ്പോൾ മരണനിമിഷം അടുത്തു. പ്രായമായി കഴിഞ്ഞാണ് പത്രോസ് മരണത്തെ സ്വീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരുതൽ അവിടെയും ആയുസ്സിനെ സംബന്ധിച്ചു. എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്ന ദൈവം നമ്മെക്കുറിച്ചുള്ള പദ്ധതികൾ പൂർത്തീകരിക്കാൻ ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയം വരെ നമുക്ക് വേണ്ടതെല്ലാം കരുതി നമ്മെ നടത്തുന്ന ഒരു നല്ല ദൈവം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സകല ചിന്താകുലവും ക്രിസ്തുവിൻ്റെ മേലിട്ട് അവൻ്റെ കരുതൽ അനുഭവിച്ച് തുടരാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.